ഫ്രണ്ട്സ്, വണ്ടി ടാറ്റ വെഞ്ചറാണ്. വണ്ടി ഏകദേശം 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 1,99,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിൽ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ പ്രഷർ കറക്റ്റ് കിട്ടാതെ എൻജിൻ പിടിച്ചൊരു ഇതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാങ്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻജിൻ ഒട്ടും തന്നെ കറങ്ങുന്നില്ല. അത് മാത്രമല്ല, നമ്മൾ മാനുവലായിട്ട് നമ്മൾ ക്രാങ്ക് പുള്ളി തിരിച്ചാലും അത് നല്ല ലോഡാണ്, തിരിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ തള്ളി സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തള്ളി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മറ്റേ ഹെവി ആയിട്ട് നോയ്സ് ഉണ്ടാക്കുന്നത് പോലെ, എന്ന് വെച്ചാൽ എൻജിൻ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല, ഹെവി നോയ്സ് ഉണ്ടാക്കുന്ന പോലെയാണ് ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ എൻജിൻ ഇറക്കുന്നുണ്ട്. ഇറക്കിയിട്ട് നമുക്ക് പുറമെ വെച്ച് നോക്കാം ഇതിലിപ്പോൾ എന്തുകൊണ്ടാണ് ഈ കംപ്ലയിൻറ്റ് വന്നെന്നുള്ളത്. മെയിനായിട്ട് ഓയിൽ പമ്പ് പോയതായിരിക്കും മെയിൻ കംപ്ലയിൻറ്റ്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ പമ്പ് പോയതാണെന്നുണ്ടെങ്കിലും ഇത് വണ്ടി റണ്ണിങ്ങിൽ ആദ്യം തന്നെ നമ്മൾ ഓയിൽ പ്രഷറിൻ്റെ വാർണിംഗ് ലൈറ്റ് കത്തും. ഇതപ്പോൾ കസ്റ്റമർ ശ്രദ്ധിച്ചിട്ടില്ല. ഇതിപ്പോൾ പ്രഷർ വാർണിംഗ് ലൈറ്റ് കത്തിയത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ആ ഓയിൽ പ്രഷർ ഇങ്ങനെയുള്ള ലൈറ്റ് എപ്പോഴും ഞാൻ പറയുന്നത് അതുകൊണ്ട് ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ മീറ്ററിലൊന്നും നോക്കണമെന്ന് പറയുന്നതാണ്. അപ്പോൾ ഏത് സമയത്ത് ഏത് വാർണിംഗ് ലൈറ്റാണ് വരണമെന്നുള്ളതൊന്നും നമുക്കറിയില്ല. എഞ്ചിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളതൊന്നും കറക്റ്റായിട്ട് നമുക്ക് വിഷ്വലായിട്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും നമ്മുടെ മീറ്ററിലൊരു കണ്ണ് എപ്പോഴും വെച്ചിട്ട് തന്നെ വണ്ടി ഓടിക്കണം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഓയിൽ പ്രഷർ ലൈറ്റ്, ഓയിൽ പ്രഷർ കിട്ടാതെയാണ് ഈ പ്രശ്നം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ ഫിൽറ്ററിൻ്റെ ക്യാപ്പ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ വണ്ടി നമ്മൾ എടുക്കാൻ പോയിടത്തുനിന്ന് ഓയിൽ ഫിൽറ്ററിൻ്റെ ക്യാപ്പ് തുറന്ന് നോക്കുമ്പോൾ അതിൽ ടോപ്പിൽ ഒട്ടും തന്നെ ഓയിലില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ പമ്പ് ചെയ്തിട്ടില്ല അതിനകത്ത്. ഇപ്പോൾ എന്തായാലും നമുക്ക് എഞ്ചിൻ ഇറക്കാം. അപ്പോൾ എപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ ഒരു 5 മിനിറ്റ് 2 മിനിറ്റ് കൂടുമ്പോൾ, ഇല്ലെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ആയാലും ശരി, മീറ്ററിൽ എപ്പോഴും ഒരു കണ്ണ് വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ വാർണിംഗ് ലൈറ്റ്, അതുപോലെ തന്നെ ഓയിൽ പ്രഷറിൻ്റെ വാർണിംഗ് ലൈറ്റ്, ഹീറ്റിങ്ങിൻ്റെ വാർണിംഗ് ലൈറ്റ്, ഇതൊക്കെ ഇടയ്ക്ക് ചിലപ്പോൾ തെളിയാൻ സാധ്യതയുണ്ട്. ഹീറ്റിങ്ങിൻ്റെ വാർണിംഗ് ലൈറ്റ് വരികയാണെങ്കിൽ മാത്രം നമുക്ക് സൈറൺ വരും, കീ എന്നുള്ളൊരു നോയ്സ് വരും. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. ബാക്കിയുള്ളതിനൊന്നും നോയ്സ് ഉണ്ടാവില്ല. അപ്പോൾ നോക്കിയിട്ട് ഓടിക്കുക. എന്തെങ്കിലും ഒരു ചെറിയൊരു വാർണിംഗ് ലൈറ്റ് വന്നാൽ വണ്ടി അവിടെ ഓഫ് ചെയ്തതിന് ശേഷം അടുത്തുള്ള മെക്കാനിക്കിനെ കാണിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും കാണിക്കുന്ന ആളെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്ക് വലിയ പണിയില്ലാതെ നമുക്ക് നോക്കാൻ പറ്റും. ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എഞ്ചിൻ പിടിച്ചൊരവസ്ഥയിലാണ്. എന്തായാലും നമുക്ക് എഞ്ചിൻ ഇറക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ കംപ്ലയിൻറ്റ് വന്നിരിക്കുന്നത്. എഞ്ചിൻ കംപ്ലീറ്റ് ആയിട്ട് ഇറക്കിയിട്ടിട്ടുണ്ട്. ഇതിലിപ്പോൾ ലീക്ക് എന്ന് പറയാനായിട്ട് വലുതായിട്ട് കാണുന്നൊന്നുമില്ല. ഈ മറ്റേ ഓൾട്ടർനേറ്ററിൻ്റെ ബാക്കം പമ്പിൽ നിന്ന് ചെറിയൊരു ലീക്ക് കാണുന്നുണ്ട്. അത് മാത്രം ഓയിൽ ലീക്കായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ പമ്പ് തന്നെ ആയിരിക്കും മെയിൻ കംപ്ലയിൻറ്റ്. ഇനിയിപ്പോൾ പിരിച്ച് വേണം നോക്കാനായിട്ട്. ഇത് മൊത്തമായിട്ട് അഴിച്ചിട്ട് വേണം ഇത് കംപ്ലയിൻറ്റ് എന്താണെന്നുള്ളത് നോക്കാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ടൈമിംഗ് ഒക്കെ അഴിച്ച് ഹെഡ് അഴിച്ചാൽ ഇനിയിപ്പോൾ പിസ്റ്റണിൻ്റെ ഉള്ളിൽ പിടിച്ചിരിക്കുകയാണ്, ഇനിയിപ്പോൾ മുകളിലാണോ എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഇത് അഴിച്ചിട്ട് ഞാൻ കാണിച്ചത് കംപ്ലയിൻറ്റ് എന്താണെന്നുള്ളത്. ഇപ്പോൾ എൻജിൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പിരിച്ചിട്ടിട്ടുണ്ട്. ഇതിൽ കംപ്ലയിൻറ്റ് വന്നിരിക്കുന്നത് കണക്റ്റിംഗ് റോഡ് ബെയറിങ് കംപ്ലയിൻറ്റ് അരഞ്ഞ് താഴെ വീണിട്ടുണ്ട്. കേട്ടോ, ഇത് മൊത്തം അതിൻ്റെ ബെയറിങ്ങാണ്. ഇത് കാണിച്ചത് ഇതുണ്ടോ, മൊത്തം ബെയറിങ്ങാണ് അല്ലേ. പക്ഷേ ഈ അരയാനുണ്ടായ കാരണം എന്താണെന്നാണ് നമുക്കിനി കണ്ടുപിടിക്കേണ്ടത്. ഇതിപ്പോൾ നോർമലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഒരിക്കലും ഇതുപോലുള്ള തേയ്മാനം ഒരിക്കലും അതിനകത്തൊന്നും വരില്ല. അപ്പോൾ അതിന് ഉണ്ടാകാൻ കാരണം എന്താണെന്നുള്ളതാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതിൽ മൊത്തം മറ്റേ കണക്റ്റിംഗ് റോഡ് അരഞ്ഞതിൻ്റെ സാധനങ്ങളാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഓയിൽ പമ്പ് ഇവിടെയാണ് ഇതിനകത്ത് വരുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് അഴിച്ചാൽ മാത്രമേ നമുക്കത് ഓയിൽ പമ്പ് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു മിക്കവാറും ഓയിൽ പമ്പിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ കംപ്ലയിൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് വന്നിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ലേത്തിൽ കൊടുക്കണം. അപ്പോൾ അവർ മൊത്തം അഴിച്ചിട്ട് പമ്പും കൂടെ ചെക്ക് ചെയ്തിട്ട് അവർ തരുള്ളൂ. നമ്മൾ വിളിച്ചാൽ പറഞ്ഞിട്ടേ തരുള്ളൂ. അപ്പോൾ പമ്പും കൂടെ എന്താണെന്നുള്ള കണ്ടീഷൻ കറക്റ്റായിട്ട് നോക്കണം. അപ്പോൾ ഈ സാധനം വന്നിട്ട് നേരത്തെ മൊത്തം അരഞ്ഞിട്ടൊക്കെ ഇതിൻ്റെ ഉള്ള സ്ട്രെയിനിൻ്റെ ഉള്ളിലൊക്കെയാണ് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഓയിൽ പ്രഷർ അതിനകത്ത് വരില്ല. ഓൾറെഡി പമ്പ് കംപ്ലയിൻ്റാണ്. പമ്പ് കംപ്ലയിൻ്റ് ആയിരിക്കും. അത് എന്താണെന്നുള്ളത് കറക്റ്റ് കൺഫേം ആക്കണം. ഇപ്പോൾ നമുക്കിതൊന്ന് പിസ്റ്റണൊന്ന് തിരിച്ച് നോക്കാം ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. ഉള്ളിലേക്കൊക്കെ നല്ലോണം സ്ക്രാച്ച് വീണിട്ടുണ്ട്. ഉണ്ടല്ലോ, നമുക്ക് ക്രാങ്ക് പുള്ളി ഇട്ടിട്ടൊന്ന് ഇതൊന്ന് തിരിച്ചു നോക്കാം. ശരിക്കും പിസ്റ്റൺ നല്ലോണം കയറി പിടിച്ചിട്ടുണ്ട് അതിനകത്ത്. അത്യാവശ്യം ഒരു സ്റ്റെപ്പ് എത്തുമ്പോൾ നല്ല ടൈറ്റ് ആവുകയാണ് അല്ലേ. അല്ല, അത് ഒട്ടും തന്നെ ഇപ്പോൾ തിരിയണില്ല. ശരിക്കും ക്രാങ്ക് പിടിച്ചിട്ടുണ്ട് അതിനകത്ത്. ഇപ്പോൾ നമുക്ക് മറ്റേ അടിയിലെ കണക്റ്റിംഗ് റോഡും ക്രാങ്കും അഴിച്ചിട്ട് ഞാൻ പറയാം ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളത്. അത് ക്രാങ്ക് തന്നെ പിടിച്ചിട്ട് കംപ്ലയിൻ്റ് ആയിട്ടാണ് ഇതിനകത്ത് ഫുള്ളായിട്ട് കാണിക്കുന്നത്. ഇതിലിപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടുത്തെ പിസ്റ്റൺ നോക്കി മൊത്തം ബേൺ ആയിരിക്കുകയാണ്. അതിലാണ് മെയിൻ കംപ്ലയിൻറ്റ് വന്നിരിക്കുന്നത് തന്നെ. ബാക്കിയുള്ള പിസ്റ്റണിലൊക്കെ ഒരു ചെറിയൊരു ഓയിലിൻ്റെ അംശം കാണുന്നുണ്ട്. ഫസ്റ്റ് കണക്റ്റിനോട് മാത്രം കത്തി തേഞ്ഞു പോയേക്ക്.
ഉണ്ടോ, ക്രാങ്ക് അടക്കം അതിനകത്ത് എന്തായാലും മാറേണ്ടി വരും. ഇതുണ്ടോ, അത് ഫസ്റ്റ് സിലിണ്ടറിൻ്റെ പിസ്റ്റണാണ് ശരിക്കും, കണക്റ്റിംഗ് റോഡാണ് ശരിക്കും പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ മെറ്റൽ കണ്ടൻറ്റ് പാർട്സുകളാണ് നമുക്ക് ഈ ഓയിൽ സമ്പിനകത്ത് ഫുള്ളായിട്ട് കാണുന്നത്. കണ്ടില്ലേ, അത്രത്തോളം അത് കംപ്ലീറ്റ് ആയിട്ട് പോയിരിക്കുകയാണ്. നമുക്ക് കണക്റ്റിംഗ് റോഡും അതേ കണ്ടീഷനാണ്. കണക്റ്റിംഗ് റോഡ് നമുക്ക് മിക്കവാറും മാറ്റേണ്ടി വരും. ഇത് അത്രത്തോളം പോയിട്ടുണ്ട്. ഒരു സൈഡും അതുപോലെ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. കണക്റ്റിംഗ് റോഡ് എന്തായാലും മാറ്റേണ്ടി വരും. ഈ ഒരു പിസ്റ്റൺ കാരണമാണ് മൊത്തത്തിൽ എൻജിൻ പിടിച്ച് നിന്നിരിക്കുന്നത്. ബാക്കിയുള്ളൊന്നും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഈ ഓയിൽ പ്രഷർ കറക്റ്റ് കിട്ടാഞ്ഞിട്ട് തന്നെയാണ് ഈ ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇതിപ്പോൾ നമുക്ക് ക്രാങ്ക് ചിലപ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ക്രാങ്ക് നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് അങ്ങ് പോയിട്ടില്ല. എന്ന് വെച്ചാൽ ചെറിയൊരു തോതിൽ അതിൽ ബാരിങ് ഉള്ളതുകൊണ്ട് ക്രാങ്കിന് വലിയ അടിവ് വന്നിട്ടില്ല. ഒന്ന് ലേത്തിൽ കൊടുത്ത് പോളിഷ് ചെയ്തെടുത്തിട്ട് സെറ്റ് ചെയ്താൽ മതി. എന്നാലും നമുക്ക് എന്തായാലും ഫുൾ വർക്ക് തന്നെ ചെയ്യണം ഇതിനകത്ത്. ഇതിപ്പോൾ നമുക്ക് ഇത് പോയി എന്ന് പറഞ്ഞിട്ട് ഇത് മാത്രം മാറ്റിവിടുക അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഫുള്ള് കംപ്ലീറ്റ് ഹെഡും ബ്ലോക്കും എല്ലാം കംപ്ലീറ്റ് ഫുൾ എൻജിൻ തന്നെ ഇതിനകത്ത് നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ വെഞ്ചൂറിൻ്റെ ഫുൾ എൻജിൻ നമുക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമ്മൾ ഫുള്ള് ഒരു കണക്റ്റിംഗ് റോഡ് ഇതിനകത്ത് മാറിയിട്ടുണ്ട്. പിന്നെ ക്രാങ്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് ഓവർ സൈസ് മറ്റേ ബാരിങ് ആണ് ഇപ്പോൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ ഓയിൽ പമ്പിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് അത് എൻജിൻ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഓയിൽ പമ്പ് നമ്മൾ പുതിയത് ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. ഓയിൽ പ്രഷർ എന്തുകൊണ്ടാണ് കംപ്ലൈൻ്റ് ആയി എന്നുള്ളത് വലിയ ധാരണ കിട്ടുന്നില്ല. പമ്പ് സാധാരണ ചില ഈ മറ്റേ എന്താ പറയുക, സ്ട്രെയിനറിലൊക്കെ ഓയിൽ സ്ട്രെയിനറിൽ അടവൊക്കെ വരുമ്പോൾ അങ്ങനെ ഓടുമ്പോഴാണ് പമ്പൊക്കെ ശരിക്കും കംപ്ലൈൻ്റ് ആകുന്നത്. ഓയിലിൻ്റെ സർക്കുലേഷൻ ഇല്ലാണ്ട് ക്രാങ്ക് ആകുമ്പോഴാണ് പമ്പ് കംപ്ലൈൻ്റ് ആകുന്നത്. പക്ഷേ ആ സ്ട്രെയിനറിൽ വലിയ അടവൊന്നും തോന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പമ്പ് പോയിട്ട് വന്ന അടവ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഉള്ളൊരു അടവൊന്നും ഇതിനകത്ത് വലുതായിട്ട് കാണുന്നില്ല. പക്ഷേ ഓയിൽ പമ്പിൻ്റെ പ്രശ്നം കൊണ്ടാണ് മൊത്തത്തിൽ സംഭവിച്ചത്. എന്ന് വെച്ചാൽ 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. അപ്പം മിക്കവാറും കിലോമീറ്റർ ഓടിയതിൻ്റെ ഒരു യൂസേജിൻ്റെ ഇതായിട്ടുണ്ട് ആവുള്ളൂ പമ്പ് പോകാൻ കാരണം. അപ്പോൾ എന്തായാലും നമ്മൾ പുതിയ പമ്പ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഹെഡ് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹെഡ് കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ വാൾവുകളൊക്കെ പുതിയ വാൾവുകളാണ് ഇതിനകത്ത് കയറ്റിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ടൈമിംഗ് ബെൽറ്റ്, അതിൻ്റെ 2 ഡ്രൈവ് ബെൽറ്റ്, ടെൻഷനർ, ഐഡ്ലർ, വാട്ടർ പമ്പ്, ഇത് നമ്മൾ പുതിയതാണ് എടുത്തിരിക്കുന്നത്. ടൈം ബെൽറ്റ് ഒറിജിനൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് 1543 രൂപ റേറ്റ് വരുന്നുണ്ട്. വെഞ്ചറിൻ്റെ വെഞ്ചർ സൂപ്പർ ഐസൊക്കെ കറക്റ്റാവും. ടൈം ബെൽറ്റ് അത് ടാറ്റ ഐസിൻ്റെ ഒന്നും ഇടാൻ പറ്റില്ല, ഇൻഡിക്കേറ്റർ. സൂപ്പർ ഐസ് വെഞ്ചറെല്ലാം സെയിം തന്നെയാണ്. ഇത് 1543 രൂപ വരെ വരുന്നുണ്ട് ടാറ്റയുടെ. അതുപോലെ ഇത് AC ബെൽറ്റാണ്. അത് വന്നിട്ട് 452 രൂപ വില വരുന്നുണ്ട്. അതും ഒറിജിനൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഇത് ഓൾട്ടർനേറ്റർ ബെൽറ്റും OE തന്നെയാണ്, 286 രൂപ. അതും ഒറിജിനൽ തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ വാട്ടർ പമ്പ് റേറ്റ് 860 രൂപ വരുന്നുണ്ട്. പിന്നെ ഇത് രണ്ടും നമ്മൾ TVSനെയാണ് എടുത്തിരിക്കുന്നത്, ഐഡ്ലറും ടെൻഷനറും. എന്താ ഒരു ടീത്തുള്ള ടൈപ്പായിരിക്കും വരും. ഇത് ഐഡ്ലർ. ഇത് വരുന്നത് ടെൻഷനർ. അപ്പോൾ നമ്മൾ ആ ചെയ്യുന്ന ഭാഗത്ത് എല്ലാം കൂടി എന്തായാലും 2 ലക്ഷം കിലോമീറ്റർ ആയതുകൊണ്ട് അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി. എന്താ വെച്ചാൽ വാട്ടർ പമ്പൊക്കെ ഇനി പഴയതിട്ട് കഴിഞ്ഞാൽ വാട്ടർ പമ്പ് പൊട്ടാനും സാധ്യതയുണ്ട്. വാട്ടർ പമ്പിൻ്റെ ബാരിങ് പോയി പൊട്ടാൻ സാധ്യതയുണ്ട്. ആ പൊട്ടുമ്പോഴും ഈ സെയിം ടൈം ബെൽറ്റ് സ്ലിപ്പായി വാൾവ് അടിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ പിസ്റ്റണിൽ വാൾവ് അടിക്കും. അപ്പോഴും നമുക്ക് ഈ സെയിം വർക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടൈമിംഗ് ബെൽറ്റ്, വാട്ടർ പമ്പ് മെയിനായിട്ട് മാറ്റി തന്നെ ആകണം. നമ്മളത് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 1 ലക്ഷം കിലോമീറ്റർ വരെ ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുക വേണ്ട. എപ്പോഴും നമ്മളിങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള പാർട്സ് മാറ്റുന്നതായിരിക്കും ബെറ്റർ എന്നല്ല, മാറ്റണം. അത് മാറ്റിയാൽ തന്നെ നാളത്തേക്ക് അത് ഒരു ലൈഫായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ ഇത്രയും രൂപ കൊടുത്ത് പണി ചെയ്തിട്ട് കുറച്ച് കാലം ഓടുമ്പോൾ വീണ്ടും ടൈം ബെൽറ്റ് അല്ലെങ്കിൽ വാട്ടർ പമ്പ് പൊട്ടി വീണ്ടും എഞ്ചിൻ ഇറക്കാനുള്ളൊരു അവസ്ഥ വരാനും പാടില്ല. എന്താ വെച്ചാൽ വെഞ്ചറിൻ്റെ ഒക്കെ എഞ്ചിൻ ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ചടങ്ങ് പിടിച്ച പരിപാടിയാണ്. എന്താ വെച്ചാൽ ഗ്യാപ്പില്ല, അതുപോലെ അതിൻ്റെ ബോൾട്ടിനിട്ടൊക്കെ വരുന്നതൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇത് വാട്ടർ പമ്പിൻ്റെ പാക്കിങ് സെപ്പറേറ്റാണ് വരുന്നത്. അത് നമ്മൾ എടുത്തിട്ടുണ്ട് ഇതിനകത്ത്. ഇനിയിപ്പോൾ ഇതൊക്കെ എല്ലാം നമുക്കൊന്ന് ഇൻസ്റ്റാൾ ചെയ്യണം, എൻജിൻ കയറണം. എന്തായാലും ഇനിയിപ്പോൾ ആ പണികൾ നമുക്ക് തുടങ്ങണം. നമ്മൾ ഹെഡൊക്കെ സെറ്റ് ചെയ്ത് ടൈമിംഗ് മാർക്ക് വെച്ചിട്ടുണ്ട്. ഇതിൽ ടൈമിംഗ് വരുന്നത് ക്യാമിൻ്റെ മാർക്ക് റിയറിലാണ്. അത് ഒരു ഡബിൾ എൻഡ് വെച്ചിട്ട് ലോക്ക് ചെയ്താൽ മതി.
അതുപോലെ തന്നെ പമ്പിൽ ഇവിടെ ഒരു അലങ്കി വെച്ചിട്ട് ഉള്ളിലൊരു ലോക്ക് ഉണ്ട്, അതിനകത്ത് കറക്റ്റായിട്ട് ലോക്ക്. അതുപോലെ തന്നെ ബാക്കിൽ ക്രാങ്കിൻ്റെ വരുന്നത് ഫ്ലൈ വീലിലാണ്, ഇവിടെ ഒരു അലങ്കി വെച്ചിട്ട് അതും ലോക്ക് ചെയ്താൽ കറക്റ്റായിരിക്കും അല്ലേ. ഇനി ഇതെല്ലാം ലോക്ക് എടുത്തതിന് ശേഷം ഫുൾ റൗണ്ട് നമുക്ക് തിരിച്ചു വെക്കാം. ഇപ്പോൾ വെഞ്ചറിൻ്റെ വർക്ക് ഏകദേശം ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ റണ്ണിങ്ങിലാണ്, സ്റ്റാർട്ടിങ്ങിലാണ്. ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂളൻറ്റിൻ്റെ എയർ ബ്ലീഡ് ചെയ്യാന്നുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഇതിനകത്തുള്ളത്. ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ കുറേ നേരം വെള്ളം ഒഴിച്ച് അപ്പുറത്തുനിന്ന് പൈപ്പ് പിടിച്ച് വിട്ടിട്ട് ബ്രീത്തർ പിടിച്ച് വിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ടെമ്പറേച്ചർ ഏകദേശം ഒരു പുള്ളിയിലെ വന്ന് നിൽക്കുന്നുള്ളൂ. ഫാനും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നോർമലാണ്. പിന്നെ എൻജിൻ നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ക സ്റ്റാർട്ടിംഗ് ആണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ആയിട്ടുള്ളൂ. ഇനിയൊരു ഏകദേശം ഒരു 3 മണിക്കൂർ 4 മണിക്കൂറോളം റണ്ണിങ് ഇടണം. എന്നാലേ നമുക്ക് അതിൻ്റെ ലീക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല നമ്മുടെ ഫ്രണ്ട് റൈറ്റ് സൈഡിലെ ഷോക്കും നമുക്ക് മാറാനുണ്ട്, 4 ബ്രേക്ക് അഴിച്ച് നോക്കാനുണ്ട്. അപ്പോൾ ഈ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ട് തന്നെ നമുക്ക് മറ്റേ പണികൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പണിയും തീരും. ഇതിൻ്റെ ലീക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാനും പറ്റും. അത് മാത്രമല്ല നമ്മൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ടർബോൻ്റെ ഫ്ലോറൊക്കെ നമ്മൾ മാറിയതാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ലീക്ക് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ പക്കയായിട്ട് നമ്മൾ നോക്കണം. അത് മാത്രമല്ല നമ്മൾ ഇതിൻ്റെ ടർബോൻ്റെ ഹോക്ക് കൊടുക്കുന്ന ക്ലിപ്പുകളൊക്കെ പക്ക ടൈറ്റായി വെക്കണം. എന്താ വെച്ചാൽ പ്രഷർ വരുമ്പോൾ ടർബോ വർക്ക് ചെയ്ത് പ്രഷർ വരുമ്പോൾ തള്ളി പുറത്തേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഇത് കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്തിട്ട് വേണമെങ്കിൽ ബാക്കിയുള്ള പരിപാടികളൊക്കെ ഇതാക്കാൻ. എന്തായാലും റണ്ണിങ്ങിൽ നിൽക്കുകയാണ്. ഇപ്പോൾ കുറച്ച് നേരം ഓടിയിട്ട് ഒരു 2 മണിക്കൂർ ഓടിയിട്ട് ലീക്ക് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ബാക്കി നമുക്ക് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്തായാലും ഇതും ഒരു 2 മണിക്കൂർ ഓടിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇവിടുത്തെ ഫിറ്റിങ്സും കാര്യങ്ങളും ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വെഞ്ചറിൻ്റെ വർക്ക് ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 9 മണിക്കൂറോളം 9-9.5 മണിക്കൂറോളം റണ്ണിങ്ങിലിട്ടിട്ടുണ്ട് വണ്ടി. അപ്പോൾ നോർമലാണ്, ഒരു കുഴപ്പമില്ല, ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അടിയിൽ കുറച്ച് ബ്ലീഡ് ചെയ്തതിൻ്റെ ഡീസലിൽ ലീക്ക് ഉണ്ട്. ഒന്ന് വാട്ടർ വാഷ് ചെയ്തിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് നോക്കണം. ഇതിപ്പോൾ വാട്ടർ വാഷ് ചെയ്തിട്ടില്ല. അണ്ടർ ബോഡിയും എഞ്ചിൻ റൂമും കംപ്ലീറ്റ് അടിവശമൊക്കെ ഒന്ന് നല്ലോണം വാഷ് ചെയ്തിട്ട് വേണം ഇനി ചെയ്യാനായിട്ട്. എന്താ വെച്ചാൽ നമ്മൾ ബ്ലീഡ് ചെയ്യുമ്പോൾ കുറേ ഡീസൽ ആ വഴിക്ക് പുറത്ത് വരുമ്പോൾ അതിൽ നനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കുറച്ച് നേരം എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഗ്യാപ്പുകളിൽ തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓടിക്കുമ്പോൾ അതേപോലെ വണ്ടി ഇളകുമ്പോഴൊക്കെ ആ ഗ്യാപ്പിൽ നിന്ന് പുറത്ത് ചാടും. അത് നമുക്ക് ലീക്കാണോ അതോ ഇനിയിപ്പോൾ നേരത്തെ ഉള്ളതാണോ എന്നുള്ളതൊന്നും കൺഫേം ആക്കാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ അടി മൊത്തം ഒന്ന് വെള്ളമടിച്ച് ഫുള്ളായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വേണം ഒന്നുകൂടെ നമുക്ക് ചെക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കസ്റ്റമറിലേക്ക് കൊടുത്തുവിട്ട് ഒരു ഇപ്പോൾ 9-9.5 മണിക്കൂറോളം ഓടിച്ചതിൽ ഹെവി ആയിട്ട് ലീക്കുകളൊന്നുമില്ല, ഡ്രോപ്പായിട്ട് വരുന്നതൊന്നുമില്ല. ഇടയിൽ ഇങ്ങനെ ഒരു ഡ്രോപ്പ് നിൽക്കുന്നത് അത് ബ്ലീഡ് ചെയ്തതിൻ്റെയാണ്. എങ്കിലും നമുക്ക് കസ്റ്റമറിലേക്ക് കൊടുത്തു വിട്ടാൽ ഒരു 10-200 കിലോമീറ്റർ ഓടിച്ചതിന് ശേഷം വണ്ടി ഒന്ന് കൊണ്ടുവന്നിട്ട് ഒന്നുകൂടെ നമുക്ക് ചെക്ക് ചെയ്യണം. ലീക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഒന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ പക്കയായിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഏകദേശം ഒരു 40 കിലോമീറ്ററോളം ഇപ്പോൾ ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. റണ്ണിങ്ങിൽ തന്നെയാണ് ഇപ്പോൾ, കുഴപ്പങ്ങളൊന്നുമില്ല, സ്മൂത്തായിട്ട് തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഈ 12,000 കിലോമീറ്റർ വരെ അധികം തന്നെ നമുക്ക് എഞ്ചിന് ലോഡ് കൊടുക്കാതെ വേണം ഓടിക്കാനായിട്ട്. എന്ന് വെച്ചാൽ 2000 RPM കയറാതെ ഒരു 60-80 കിലോമീറ്റർ സ്പീഡിൽ പതുക്കെ തന്നെ ഓടിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ കംപ്ലീറ്റ് സെറ്റ് നമ്മൾ മാറിയത് കൊണ്ട് അതൊന്ന് സെറ്റ് ആവാനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റിങ്സും ബിസും കാര്യങ്ങളെല്ലാം പുതിയതായതുകൊണ്ട് കുറച്ച് സെറ്റ് ആവാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു 2000 കിലോമീറ്റർ വരെ അധികം ലോഡ് കൊടുക്കാതെ ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ എഞ്ചിന് ലൈഫ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ പുതിയ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്യാറ്. അതല്ല, അതിൻ്റെ പ്രൊസീജിയർ അങ്ങനെയാണ്. ഒരു 50-60 കിലോമീറ്റർ ഓടുമ്പോൾ തന്നെ കാർബണൊക്കെ കയറി അത് കറക്റ്റായിട്ട് സെറ്റായി തന്നെ അതിന് കറക്റ്റ് അതിൻ്റെ അനുസരിച്ചുള്ള മൈലേജും അതുപോലെ തന്നെ പുള്ളിങ്ങും എല്ലാം അതിനകത്ത് വരുള്ളൂ. 2000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഒരു 1500-1700 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ വേണമെങ്കിലും ഓടിക്കാം. അതൊരു സെറ്റ് ആവാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഐഡ്ലിങ്ങിൽ ഒരു 4 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 8 മണിക്കൂർ ഐഡ്ലിങ്ങിൽ ഇടുന്നത്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഐഡ്ലിംഗ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഓടിക്കാൻ തന്നെ ഇപ്പോൾ ഭയങ്കര ഒരു സ്മൂത്ത് ഉണ്ട് വണ്ടി, നേരത്തെ ഓടിക്കുന്ന പോലെയല്ല. അതുപോലെയല്ല നമ്മൾ ഇതിൻ്റെ ടർബോൻ്റെ കോറ് മാറിയല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പുള്ളിങ്ങും ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ സ്മോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ബാക്കിൽ സ്മോക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, പക്കയായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. സ്റ്റാർട്ടിങ് അതുപോലെ തന്നെ ഇതിപ്പോൾ മെയിൻ കംപ്ലയിൻറ്റ് വരുന്നത് സ്റ്റാർട്ടിങ്ങിൻ്റെ ഡിലേ ഒക്കെയാണ്. ഇൻഡിഗോ അതുപോലെ അങ്ങനെയുള്ള വണ്ടികൾക്കൊക്കെ വരുന്നത്. ഇതൊക്കെ കറക്റ്റാണ്. എന്താ വെച്ചാൽ നമ്മൾ ഹീറ്റർ പ്ലഗൊക്കെ 4 മാറ്റി വിട്ടപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഒറ്റ അടിക്ക് തന്നെ കാലത്താണെന്നുണ്ടെങ്കിൽ എപ്പോഴാണെങ്കിലും ഒറ്റ അടിക്ക് തന്നെ അത് സ്റ്റാർട്ടാകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. മെയിനായിട്ട് നമുക്ക് ലീക്കാണ് ചെക്ക് ചെയ്യാനുള്ളത്. എഞ്ചിൻ പണി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലീക്കാണ് മെയിനായിട്ട് ചെക്ക് ചെയ്യാനുള്ളത്. എന്താ വെച്ചാൽ അത്രയും സാധനങ്ങൾ നമ്മൾ ഇറക്കിയതാണ്. തിരിച്ച് കയറ്റുമ്പോൾ ചിലപ്പോൾ മിസ്സലൈന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൊണ്ട് ലീക്ക് വരാൻ ചാൻസ് കൂടുതലാണ്.
അപ്പോൾ ഇപ്പോഴത്തേക്ക് കുഴപ്പമില്ല, 10-200 കിലോമീറ്റർ 2000 കിലോമീറ്റർ കഴിഞ്ഞിട്ട് വേണം ഇനി ഇതിൻ്റെ ഓയിൽ മാറാൻ. അപ്പോൾ ഓയിൽ മാറുന്നതിന് മുന്നേ ഒരു 200-300 കിലോമീറ്റർ ഓടിയിട്ട് ഒന്നുകൂടെ നോക്കണം. നോക്കിയാൽ അത് വണ്ടി അത്രയും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട്, ഇല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ലീക്ക് ഉണ്ടെങ്കിൽ 2000 കിലോമീറ്റർ ഓടിച്ച് ഇനി വേറെ ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് 2000 കിലോമീറ്റർ ഒരു 10-200 കിലോമീറ്റർ ഓടിയിട്ട് ഓയിൽ ലെവലും കാര്യങ്ങളും അതുപോലെ തന്നെ ലീക്കും ചെക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഒരു 2000 കിലോമീറ്റർ ഓടിയിട്ട് അതിൻ്റെ ഓയിൽ സർവീസും ചെയ്യണം. ഓയിൽ സർവീസ് മസ്റ്റായിട്ട് ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ എഞ്ചിൻ എല്ലാ പാർട്ടും പുതിയതായതുകൊണ്ട് അതിൽ ഇത്തിരി തേയ്മാനത്തിൻ്റെ മെറ്റൽ കണ്ടൻറ്റൊക്കെ ഉണ്ടാവും. അതൊരു 2000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ആ ഓയിൽ മൊത്തം പിടുങ്ങി വിട്ട് ഓയിൽ ഫിൽറ്റർ മാറ്റി പിന്നെ ഓടിച്ച് പിന്നെ നോർമൽ പോലെ നമുക്ക് പുതിയ വണ്ടി എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും ബൈ. പ്രത്യേകിച്ച് മെയിൻ ഒരു ഇഷ്യൂ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പറേച്ചറാണ്. ടാറ്റ ഐസ്, സൂപ്പർ ഐസ്, അതുപോലെ തന്നെ ഇത് ഇൻഡിക, ഇതിനൊക്കെ കൂളൻ്റ് ശരിക്കും എയർ ബ്ലീഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ടെമ്പറേച്ചർ കയറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് പക്കയായിട്ട് ബ്ലീഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ട 2 പുള്ളിയിൽ തന്നെയാണ് നിൽക്കുന്നത്. 2 പുള്ളിയിൽ നിന്ന് 3 പുള്ളിയിലേക്ക് വരും. പിന്നെ അപ്പോൾ തന്നെ ഫാൻ വർക്ക് ചെയ്യും, വീണ്ടും ഡൗൺ ആവും, അങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. ടെമ്പറേച്ചറിന് യാതൊരുവിധ ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ഏകദേശം നമ്മൾ അത്യാവശ്യം കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്. ടെമ്പറേച്ചറൊക്കെ കയറണം എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കയറണം. ചില വണ്ടികളിൽ 1, 2, 3 പ്രാവശ്യം ബ്ലീഡ് ചെയ്താലും അതിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റ് ആവില്ല, എയർ ബ്ലീഡ് ആവില്ല. എയർ ബ്ലീഡ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ടെമ്പറേച്ചർ കയറി കൊണ്ട് തന്നെ ഇരിക്കും. ഈ ഇങ്ങനെയുള്ള വണ്ടികൾ സൂപ്പർ ഐസ്, ടാറ്റ ഐസ്, അതുപോലെ തന്നെ വെഞ്ചർ, ഇൻഡിഗോ അങ്ങനെയുള്ള വണ്ടികൾക്കൊക്കെ ടെമ്പറേച്ചറിൻ്റെ പ്രശ്നം ഒരു മെയിൻ പ്രശ്നമാണ്. ഇതിലിപ്പോൾ നോർമലാണ്, കണ്ടില്ലേ, പക്കയായിട്ട് തന്നെ നിൽക്കുക. 2 കട്ടിലാണ് നിൽക്കുന്നത്. അത് ഫാൻ വർക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് 1 ഇല്ലെങ്കിൽ 1.5 ആ റേഞ്ച് കട്ടയിലേക്ക് വരും. പിന്നെ റിട്ടേൺ അങ്ങനെ ആവും. മനസ്സിലായില്ല, പക്കയായിട്ടാണ്. അപ്പോൾ എൻജിനും പക്കയായിട്ട് കൂളായിട്ടാണ് ഇതിനകത്ത് ഇരിക്കുന്നത്.